വീട്ടിലെ രുചിയുടെ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ മോദകമാണ് തയ്യാറാക്കാൻ പോകുന്നത്. ഗണപതി ഭഗവാന് ഏറ്റവും ഇഷ്ടപ്പെട്ട പലഹാരമാണ് മോദകം. മോദകം തയ്യാറാക്കാനുള്ള കൂട്ട് എന്തൊക്കെയാണെന്ന് നോക്കാം. 1.5 കപ്പ് തേങ്ങ ചിരകിയത്, കശുവണ്ടി, മുന്തിരി, ഏലക്ക, 2 ടേബിൾ സ്പൂൺ നെയ്യ്, 1 ടേബിൾ സ്പൂൺ പഞ്ചസാര, 1 കപ്പ് ശർക്കര, ചീകിയെടുത്തതാണ് ശർക്കര, പച്ചരി, 1 ഗ്ലാസ് പച്ചരി നമ്മൾ 2 മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്തി എടുത്തതാണ്. 1 ഗ്ലാസ് പച്ചരിയാണ് നമ്മൾ കഴുകി കുതിർത്തി എടുത്തിരിക്കുന്നത്. അപ്പോൾ അതൊരു 1 കപ്പ് വെള്ളം ഉപയോഗിച്ച് നമുക്കിതൊന്ന് സോഫ്റ്റായിട്ട് അരച്ചെടുക്കാം. പച്ചരി സോഫ്റ്റായിട്ട് അരച്ചെടുത്തു. ഇനി ഇത് ചൂട് കട്ടിയുള്ള ഒരു പാത്രത്തിൽ വെച്ച് കുറുക്കിയെടുക്കണം. നമുക്ക് ചൂട് കട്ടിയുള്ള പാത്രത്തിലേക്ക് അരിമാവ് ഒഴിച്ചു. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ പഞ്ചസാര, 1 ടേബിൾ സ്പൂൺ നെയ്യ്, ഫ്ലെയിം വളരെ ലോ ആക്കിയിട്ട് വേണം ഇത് കുറുക്കിയെടുക്കാൻ. ഒട്ടും അടിക്ക് പിടിക്കാതെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. മറ്റൊരു പാൻ എടുത്ത് ചൂടാക്കി അതിലേക്ക് നെയ്യ്, എടുത്തു വച്ചിരിക്കുന്ന കശുവണ്ടി ചെറിയൊരു ബ്രൗൺ കളർ ആവുന്നത് വരെ കശുവണ്ടി ഒന്ന് മൂപ്പിച്ചെടുക്കാം. ചെറുതായിട്ട് കളർ മാറി തുടങ്ങി. അതിലേക്ക് മുന്തിരി, തേങ്ങ, ഏലക്ക പൊടിച്ചത്, പാനി കാച്ചിയ ശർക്കര അരിച്ചെടുത്തത്, വെള്ളം ഒന്ന് വറ്റി ഒന്ന് ചെറുതായിട്ട് കുറുകി വരണം. കുറുക്കിയെടുത്ത അരി നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. നമ്മൾ കുറുക്കിയെടുത്ത മാവ് നല്ല കട്ടിയായി വന്നിട്ടുണ്ട്. ഈ ഒരു വലുപ്പത്തിൽ ചെറിയൊരു ബോളാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് കയ്യിൽ വെച്ച് പരത്തി കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന തേങ്ങയുടെ കൂട്ട് നിറച്ചിട്ട് മോൾവശം കൂർത്തിരിക്കുന്ന വിധത്തിൽ ഇതൊന്ന് തയ്യാറാക്കിയെടുക്കാം. തേങ്ങയുടെ കൂട്ട് വയ്ക്കാം. മുകളിലേക്ക് കൂർത്തിരിക്കുന്ന വിധത്തിൽ ഇത് ഒന്ന് റോളാക്കി എടുക്കാം. ഏകദേശം ഈ ഒരു ഷേപ്പിലാണ് നമ്മൾ മോദകം തയ്യാറാക്കി എടുത്തിരിക്കുന്നത്. ഇതുപോലെ നമുക്ക് മുഴുവൻ ഒന്ന് ചെയ്തെടുക്കാം. ഇത് ഉരുട്ടിയെടുക്കുമ്പോൾ കയ്യിലൽപ്പം നെയ്യ് തടവിയിട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ കയ്യിൽ ഈ മാവ് ഒട്ടിപ്പിടിക്കില്ല. അപ്പം അങ്ങനെ നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും. ഇനി ഇത് ആവിയിൽ വെച്ച് ഒരു 15 മിനിറ്റ് നമുക്ക് ഒന്ന് പുഴുങ്ങിയെടുക്കാം. ഇഡലിത്തട്ടിൽ വാഴയില വെച്ചു, അതിൻ്റെ മേളിൽ നെയ്യ് തടവിയിട്ടുണ്ട്. ഇനി നമ്മൾ മോദകം തയ്യാറാക്കി വെച്ചിരിക്കുന്നത് പുഴുങ്ങിയെടുക്കാം. ഓരോന്നോരോന്നായിട്ട് നിരത്തി വെക്കാം. നല്ല പോലെ വെന്തിട്ടുണ്ട്. ഓരോന്നായിട്ട് നമുക്ക് എടുക്കാം. മോദകം കഴിക്കുമ്പോൾ അതിൻ്റെ മേളിൽ അല്പം നെയ്യ് തൂവണം, എന്നിട്ട് വേണം കഴിക്കാൻ. ഗണപതിയുടെ ഇഷ്ടവിഭവമായ മോദകം നമ്മൾ തയ്യാറാക്കി. അപ്പം അത് കഴിക്കുന്നതിന് മുമ്പായിട്ട് നെയ്യ് ഒഴിക്കുകയാണ്. നെയ്യ് ഒഴിച്ച ശേഷം വേണം മോദകം കഴിക്കാൻ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യണം.